ശ്രീകൃഷ്ണ അവതാരത്തിലെ 8ാം ഭാഗമാണ് ഇന്നത്തെ നമ്മുടെ വായന. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിന്നെ ഈ വണ്ണം തെളിഞ്ഞിങ്ങനെ മുന്നിൽ കാണാൻ നിന്നുടെ കാരുണ്യം കൊണ്ടെന്നീ യോഗം വരാം. ഖിന്നതയൊഴിഞ്ഞ് അനേകായിരമബ്ദം സേവിക്കുന്ന യോഗീന്ദ്രന്മാർക്കുമിന്നു വന്നിരിക്കുമ്പോൾ നിന്നുടെ മായയ്ക്കരുതാത്തതൊന്നില്ലെന്നത് നിർണയമെനിക്കിഹ വന്നിരുന്നതിനാലേ നീ ഇനി മഹാമായ സങ്കടമെല്ലാം തീർത്തും തോയജേക്ഷണ പരിപാലയ ജഗൽ പ്രഭോം. ദീനവത്സലനായ നിന്തിരുവടി മമ സൂനുവായ അവതരിച്ചാകന്ത തന്നെ കൊല്ലും മേലിലെന്നറിഞ്ഞ് നിൻ പൂർവജന്മാരായി വന്ന ബാലന്മാരാറുപേരെ കൊന്നൊടുക്കിനാൻ. കംസൻ താനതിമൂടൻ മഹാപാപി കസ്മലൻ അഭിമാനി ഞങ്ങളെ കെട്ടിയിട്ട് തൽഭടന്മാരെ കൂടവേ ചൂഴും കാപ്പാനാക്കി വച്ചൊരിക്കലും വാടാതെ മരുവീടും കൂടലർക്കുലകാലൻ നീ അവതരിച്ചതങ്ങറിയുമ്പൊഴുതുടൻ ആയുധപാണിയായി കൊന്നിടുവാൻ വരുമല്ലോ. കാരുണ്യാംബുദി തിരുവുള്ളത്തിലേറിയിടണം. ആരുടെ ഭയം ഭവാനില്ലേതും മടിയാതെയും ത്രാണനം ചെയ്യുവാനുണർത്തിക്കുന്നു നമസ്തുഭ്യം. ആനന്ദാംബുദേ ശരണം നഹി പുനരന്യം. ഇങ്ങനെ വസുദേവൻ തന്നുടെ തനയനായും ഇങ്ങവതരിച്ചൊരു മംഗലപ്രദൻ തന്നിൽ തിങ്ങിന ഭക്ത്യാ തൊഴുതന്തികെ നിൽക്കും നേരം ചങ്ങല പൂണ്ടു നിന്ന ദേവകി മന്ദം മന്ദം ചെന്നു നിന്ന് അരവിന്ദ മന്ദിര മണവാളൻ തന്നെ തൻ തനയനായി മുന്നിലാം മാറു കണ്ടം. പൊങ്ങിനോരത്യത്ഭുതാനന്ദവാരിധോ വീണം മുങ്ങിനോരുള്ളങ്കനിഞ്ഞുള്ള സൽഭക്ത്യാ ചൊന്നാൾ. നാഥ മാധവം ജഗന്നായക ജയ ജയാം പാഥോജ വിലോചന പാഹി മാം ദയാനിധിം. യാതൊരു പാദാംബുജങ്ങാദിയായും അവ്യക്തമായും ഏതുമേ അറിഞ്ഞുകൂടാതൊരാത്മാനന്ദമായും ആദിമധ്യാന്തങ്ങളില്ലാതൊരു പരാപര വേദാന്തവാക്യാർത്ഥമായും അധ്യാത്മപ്രദീപമായും കാരണനിലീനമായ അവ്യയപരിപൂർണസാരമായും ഉപനിഷൽ ജ്ഞാന സത്യാനന്ദമായും കേവല സ്വയം ജ്യോതിരൂപമായ രൂപമായും ഭാവനാവിദൂരമായ എത്രയും രഹസ്യമായും മേവിന സത്തമാത്രമാകിന പരബ്രഹ്മ പാവന പുരാതന വസ്തു തത്വാർത്ഥം തന്നിൽ മോദേന രമിച്ചുളവാകിയ മായാദേവീം. ബോധാനന്ദായ ഗുണഭേദ വർണ്ണാകാരങ്ങൾ തേടി നിന്നിക ലോകസൃഷ്ടി പാലനലയ പാടന ചരിതങ്ങൾ ആചരിച്ചിടുന്നതും മാമക ഗർഭാശയം നിന്നവതരിച്ചോരോ പൂമകൾ മണവാളനായ നീയൊഴിഞ്ഞ് ഒരു ഭൂതരില്ലെന്നല്ലോ ചൊല്ലിയിടുന്നു വേദങ്ങളും. ഭൂദേശാദികളായ സർവയോഗീന്ദ്രന്മാരും അങ്ങനെ വിളങ്ങിന നിന്തിരുവടിയൊഴിഞ്ഞ് ഇങ്ങൊരു വസ്തു കാൺമാനില്ല ഒരിടത്തും നാഥാം. ഇങ്ങിന ചരാചരഭൂതങ്ങളാകുന്നതും അങ്ങനെ കാണായി വന്ന നിന്തിരുവടിയല്ലോ. നിന്തിരുവടി ലോകഭൂതജാതങ്ങൾ നശിച്ചും അന്തമായി വരുമ്പൊഴുതാത്മയോഗൈക്യത്താലേ സന്തതം മഹാഭൂത സമ്പ്രദായത്വം പറ്റി
സന്തസഞ്ചിന്യമാനമായുപനിഷത്തരു സങ്കരണീയം പരമോൽഗത നിമേഷാദിം പങ്കജോത്ഭവായുരന്തങ്ങിളം കാലഭ്രമഭേദങ്ങളായും തോന്നിച്ചിടുന്നു ജഗത്തിങ്കൽ ബോധരൂപിണിയായ മായാസങ്കൽപ്പത്താലേ യാതൊരു കാലം സൃഷ്ടി ചെയ്യുവാനായാരംഭിച്ചു ചേതസ മഹാമായാദേവിയെ സൃജിച്ചപ്പോൾ മോദമാർന്നവൾ അംഗീകരിച്ചു ഭുവനങ്ങൾ ആദിയെ ഗുണവാനാ നിൻകനിവുയർത്തതിൽ സേവ്യസേവക ഭാവഭേദങ്ങൾ തോന്നിച്ചും ഓരോ ദിവ്യന്മാർക്കുള്ളിൽ തെളിഞ്ഞിടിന ഭവൽപദം മാനസേ സകൽ സ്വപ്നവേളയിലെന്നാകിലും ധ്യാനിയാതവൻ മൃത്യുപന്നകത്തെയും കണ്ടും താനുടനെല്ലാടവും പാഞ്ഞു സംഭ്രമിക്കുന്നു ദീനതയൊഴിഞ്ഞെഴും പാദഭക്തന്മാരെല്ലാം കാലഭീമുഖന്മാരായി വാഴുന്നു സദൈവം സൽപാലനപരായണനായ നിൻ കൃപയാലേ ഇങ്ങനെ ജഗൽ പരിപാലകനായ ഭവാൻ ഇങ്ങനെ ഭോജാതിബന്ധങ്കലെ ഭയം കൊണ്ട് മങ്ങിയിഞ്ഞൊരു കോണിൽ കിടന്നു വലയുന്ന ഞങ്ങളെ കനിവോടു രക്ഷിച്ചു കൊള്ളേണമേ മന്നവനതിക്രമിക്കുന്നവാറോർത്തുള്ളിൽ അന്യൂന ഭയം വളർന്നിടുന്നു ജഗൽപദേ നിന്നുടെ തിരുമുമ്പിൽ നിന്നു ഞാൻ പേടിപ്പതിനവകാശമില്ലെന്നല്ലല്ലി മുഹുരതോം വന്നു പോമല്ലോ ഭിന്നധൈര്യയായതുകൊണ്ടും പിന്നെയങ്ങബലയാകുന്നതെന്നതുകൊണ്ടും കർമ്മവാസന കൊണ്ടും ഇങ്ങനെ ചപലയാങ്ങിൻ മനോമാലിന്യം തീർത്ത് ആനന്ദം നൽകേണമേ കൽമഷാപഹാം പരബ്രഹ്മ ചിന്മയമൂർത്തേ നിന്മഹാവിഷ്ണുരൂപം ഈദൃശമലൗകികം പ്രത്യക്ഷീകരിക്കരുതിങ്ങനെ മൂഢന്മാരാം മർത്യന്മാർക്കെല്ലാം അതിഭക്തന്മാർക്കകതാരിൽ സ്മർത്തവ്യം മറച്ചരുളീണം അല്ലാകിൽ ജഗത്തുൾത്താരിൽ ചേർത്ത ഭവൻ എന്നുടെ ജഡരത്തിൽ പൊക്കു നിന്നവതരിച്ചിടിനാനെന്നുള്ള ദൗരുക്തി ചെയ്തേറ്റം ചിരിച്ചിടുവോരജ്ഞാനികൾ തൽപ്രബന്ധങ്ങളൊന്നും ഞാനറിയാതെ പരിചൽപ്പിക്കുന്നതും ക്ഷമിക്കേണമേ ദയാനിധേം ഇത്തം ദേവകീ വചനങ്ങൾ കേട്ടും അഖിലൈകവിത്തായ ജഗന്മയൻ തൽപുരോഭുവി നിൽക്കും മാതുരാനനം പിതൃസാഗമാനന്ദം പൂണ്ടും ജാതകൗതുകം കടാക്ഷിച്ചും അരുൾ ചെയ്തിടിനാൻ മാധവനായ ഞാനിന്നിങ്ങനെ നിങ്ങൾക്ക് ഓരോ ബാധകൾ തീർപ്പാൻ മകനായതിൻ മൂലം കേൾപ്പിൻ പൂർവസർഗത്തിൽ സ്വയംഭുവനാം മനുവിൻ്റെ പൂർവകാലത്തിങ്കലുണ്ടായൊരു പുരാവൃത്തം മൂലമായും സുതപസാമഭിത പ്രജാപതിയും ശീലാദിഗുണം തേടും വൃഷ്ണിയം മനോജ്ഞയാ സാഗമന്നകം മമ ധ്യാന പൂജകൾ ചെയ്തും ശോകമെന്നിയെ സുഖിച്ചങ്ങനെ വാഴുങ്കാലം സാദരം പ്രസാദിച്ചു ഞാനുടൻ പ്രത്യക്ഷനായും ആദിയിൽ പ്രജേശനോടിന്നിനി പ്രജകളെ സൃഷ്ടിച്ചു തുടങ്ങീണം വൈകാതെ പുനരിതി സ്പഷ്ടമാമ വാക്യം കേട്ടതിനൊരുമിച്ചും കൽപ്പിച്ചോരളവ് തൽചിത്തമാലിന്യം നീങ്ങാഞ്ഞ് അപ്പോഴതനുകൂലയായതൽ പ്രശ്നിയോടും ഭക്തി പൂണ്ടെന്നെ ചിന്തിച്ച് അന്യസംഘങ്ങളെല്ലാം ഒക്കെ സന്ധ്യജിച്ച് ആസാരാധ ബഹിമാദികൾ സർവവും സഹിച്ചുകൊണ്ട് ഏകാന്ത സമബുദ്ധ്യാം സർവദാ സർവം പരമാത്മനി സമർപ്പിച്ചു മാനസീന്ദ്രിയങ്ങളും ജയിച്ചു നിത്യം പരമാനന്ദാശയാം
ശുഷ്കപത്ര മാരുതജല സാധനങ്ങളും ഉപജീവിച്ചു നിരന്തരം മാധവനാകം മമ ധ്യാനമോടിരുവരും മേവിനാനൊരു 10000 ദിവ്യാബ്ദങ്ങൾ ആവോളം ബഹുതപോനിഷ്ഠയോടിളകാതെ അന്നു നിങ്ങളാൽ ധ്യാനിച്ചിടിന രൂപം പോലെ വന്നു ഞാൻ പ്രത്യക്ഷനായിടിനേനിതുപോലെ ഇന്നുടൻ അഭിമതം ചൊല്ലുവനെന്നിങ്ങനെ ചൊന്നതു കേട്ടും വരദാനതൽപരനായ മൽപദം തൊഴുത് മന്മായയാ മോഹം കലർന്നം ഇപ്പോഴേ കാണായി വന്ന് നീയിനി ഞങ്ങൾക്കേവം പുത്രനായ അവതരിച്ചിടേണം അകക്കാമ്പിൽ ഭക്തിയും സിദ്ധിക്കേണം എന്നപേക്ഷയും ചൊല്ലി നിൽക്കുന്ന നിങ്ങൾക്കുള്ളിലുള്ള അഭിരുചിയെല്ലാം ഒക്കവേ സാധിക്കെന്നിങ്ങനെ വരം തന്നു മറഞ്ഞു ഞാനും മേന്മേലഖില സുഖം പൂണ്ട് നിറഞ്ഞ രാഗത്തോടെ മരുവും കാലത്തിങ്കൽ പിറന്നേനകം പ്രശ്നിതന്നുടെ ഗർഭത്തിൽ നിന്ന് അറിഞ്ഞു സുതപാപം സൃഷ്ടിച്ചു തുടങ്ങി ഞാൻ പിന്നെ മറ്റൊരു മനുതന്നുടെ കാലത്തിങ്കൽ വന്നു കശ്യപ പ്രജാപതിയായവന്താനും പുണ്യശേഷേണ ജനിച്ചിടിനാനതിഥിയാം ഭിന്നവർ മാതാവായാളന്നു പ്രശ്നിയും ചെമ്മേം തമ്മിലന്യോന്യം ചേർന്ന് ദമ്പതിമാരും മമ നമ്മളധ്യാനത്തോടെ മേവിനാർ നിരന്തരം അന്നു ഞാൻ ഉപേന്ദ്രനായി ചമഞ്ഞൂതനയനായി അന്യജന്മങ്ങൾ തോറും പിന്നെയും അതുപോലെ നന്ദനന്മാരായി വന്നീൻ നിങ്ങളെ മായാവശാലന്നു കൂടെ കൂടെ മറന്നാരെല്ലാ നാളും അന്നു ഞാനേവം പരിഭൂതകരൂപം കാട്ടിത്തന്നിത് ആത്മജസ്നേഹം കൊണ്ടു സേവിച്ചു നിത്യം നിർമ്മല ബ്രഹ്മാനന്ദ ഭക്തി പൂണ്ടനാരദം കർമ്മബന്ധങ്ങളൊഴിഞ്ഞ് എന്നോടു കൂടും വണ്ണം നിങ്ങളെന്തിനിയൊന്നു ചിന്തിക്കുന്നവയെല്ലാം അങ്ങനെ തന്നെ വരുമാറനുഗ്രഹിക്കുന്നിൻ സന്ദേഹമൊഴിഞ്ഞു മന്മായാ സംഭ്രമങ്ങളും വന്നുകൂടരുതിനി എന്നുമേ നിങ്ങൾക്കഹോം അങ്ങനെ അവയെല്ലാം എങ്കിൽ ഞാനിനിയേതും മങ്ങാത കാന്ത്യ ബാലവേഷത്തെ ചമയുന്നീൻ ബാലനായി കിടന്നു ഞാൻ കരഞ്ഞു തുടങ്ങുമ്പോൾ കാലം വൈകാതെ കംസനറിഞ്ഞു വരും മുമ്പേ വേഗത്തോടെടുത്തെന്നെ കൊണ്ടുപോയമ്പാടിയിൽ പ്രാഗൽഭ്യമേറുന്നൊരു നന്ദനന്ദിനി തൻ്റെ ചാരത്തു കിടത്തി വെച്ച് അവൾ പെറ്റുണ്ടായൊരു ദാരിക തന്നെ കൊണ്ടുപോന്നുടനവനിങ്ങ് കോപിച്ചു കൊൽവാൻ വരും നീരത്തു കാട്ടിക്കൊള്ളുവിൻ പ്രാപിച്ച ബന്ധങ്ങൾ തൽക്കാലത്തു നീങ്ങിക്കാണാം ദേവജ്ഞാനകപൂർവതുന്തുകിമാരോടിത്തം ആവശ്യങ്ങളും അരുൾ ചെയ്തത് ജഗന്നാഥൻ മോദേന കാണായി വന്ന വൈഷ്ണവരൂപം മറച്ചും ആദരാ ശിശുവേഷം ധരിച്ചും കാലും കൈയും കുടഞ്ഞു കുടഞ്ഞു ഓമനച്ചുണ്ടും കാട്ടിക്കിടന്നും മന്ദം മന്ദം കരഞ്ഞു തുടങ്ങി ഞാൻ.